അനുഷ്ഠിച്ച് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് ഉപവിഷ്ടനായത് എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കുമാരി മാതാജി ചെല്ലിക്കോ? ഉണ്ടാ? ജൈന മാതാജിയോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. നമന്ദേയൽപാദനികേതമാത്മനഃ ശിവായ ഹാനിയധനാനി ശത്രവ കഥം സവീനോസീയമംഗ ദുസ്ത്യജാം യുവേഷദോൽ സൃഷ്ടുമഹോ സഹാസുഭീം. വിവർത്തനം. ശ്രീല പ്രഭുപാദർ കീ ജയ്. പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ വന്ന് കണ്ട് അവരുടെ സമസ്ത സമ്പത്തുക്കളും സ്വക്ഷേമാർത്ഥം പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ കാൽക്കൽ വെച്ച് വണങ്ങത്തക്ക വിധം മഹാനായ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. പൂർണ്ണ യൗവനയുക്തനും മഹാശക്തനും ദുസ്തരങ്ങളായ രാജകീയ സമ്പത്തുകൾ അധീനതയിലാക്കിയവനുമാകുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. ആകയാൽ എന്തുകൊണ്ടാണ് തൻ്റെ ജീവൻ ഉൾപ്പെടെ സർവവും ഉപേക്ഷിക്കാൻ അദ്ദേഹം സന്നദ്ധനായത്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 12. ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യുത്തമ ശ്ലോക പരായണാ ജനാഃ ജീവന്തി നാന്മാർത്ഥമസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതക്കളേവരം. ശ്രീല പ്രഭാത് ഗുരുജി ജയ്. വിവർത്തനം. ആരാണോ പരമദിവ്യോത്തമ പുരുഷൻ ഹേതുവായി മറ്റുള്ളവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും സന്തോഷത്തിനുമായി സ്വജീവിതം പ്രതിജ്ഞാർപ്പിതം ചെയ്തിരിക്കുന്നത്, അവർ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങൾക്കായും ജീവിക്കുന്നില്ല. ആകയാൽ ചക്രവർത്തി സർവവിധ ഭൗതിക വിഭവ അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രനായതിനാൽ മറ്റുള്ളവരുടെ അഭയകേന്ദ്രമായി നശ്വര ശരീരത്തെ ത്യജിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധ്യമാകും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കണം. ഇല്ല, മാതാജി കയറിയിട്ടുണ്ട്. ഞാൻ വായിക്കട്ടെ ഒന്നും കൂടി. ഇല്ല, മാതാജി കയറിയിട്ടുണ്ട്. 46 മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. ഇഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിരാകൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ദേഹബന്ധോ മത്സംഗിൻ വദ്ഗുരോ മന്മഹാധനം മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥന ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ഇന്നലെ ഏത് ശ്ലോകമാണ് വായിക്കാൻ പറഞ്ഞിരുന്നത്? 27. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 27. രാധമാതാജി വായിച്ചോളൂ. രാധമാതാജി വായിക്കും. രാധമാതാജി കേൾക്കുന്നില്ല. ആരാന്ന് വെച്ച് വായിക്കോ, അല്ലെങ്കിൽ ഞാൻ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ ചൊല്ലാം മാതാജി. ശ്ലോകം 27. തസ്മിൻ തദാ ലബ്ധ രുചേർമഹാമുനെ പ്രിയശ്രവസ്യ സഖിലിതാ മതിർമമ യയാഹമേതത് സദസത് സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ മാതാജി. മഹാമതേന്നല്ലയോ മാതാജി? മഹാമതേന്നല്ലയോ? മഹാമതേന്നാ മാതാജി. തസ്മിൻ തദാ ലബ്ധ മഹാമുനെ എന്നാണല്ലോ എന്റെ ബുക്കിലാ. മഹാമതേ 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 യയാഹം സദ് അസത് സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. തസ്മിൻ സദാ ലബ്ധ രുചേർമഹാമതേ പ്രിയശ്രവസ്യ അസ്ഖലിതാ മതിർമമ യയാഹമേത സത് അസത് സമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. കൃഷ്ണ, നമ്മൾ ഇന്നലെ ഇത് വായിച്ചതാണ് അല്ലെ? പദാനുപദാർത്ഥം വായിച്ചു. ഹരേ കൃഷ്ണ. വിവർത്തനം. ജയ്. അല്ലയോ മഹാമുനി, പരമദിവ്യോത്തമ പുരുഷനിൽ അഭിരുചി ആർജിച്ച ഉടൻ തന്നെ ഭഗവത് ശ്രവണത്തിലുള്ള എന്റെ ശ്രദ്ധ പിൻവലിക്കാനാവാത്ത വിധം നിർവിഘ്നമായി തീർന്നു. ഭഗവാനെയും എന്നെ സംബന്ധിച്ച അതീന്ദ്രിയ അഭിരുചി പുഷ്ടിപ്പെട്ടപ്പോൾ മാത്രമാണ് സൂക്ഷ്മവും സ്ഥൂലവുമായ ആവരണത്തെ ഞാൻ അംഗീകരിച്ചത്. അജ്ഞതയാൽ മാത്രമാണതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഇതില് പറയുന്ന എന്താണ്? ഭഗവാനോട് ആസക്തി ആർക്ക്? നാരദ മഹർഷിക്ക് തോന്നി എന്നാണ്. 5 വയസ്സായ ബാലന് എന്ത് തോന്നി? ഭഗവാനോട് ആസക്തി തോന്നി. അതേസമയം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ അനാസക്തിയും ഉണ്ടായി അല്ലെ? ഇതവിടെ പറയുന്നു സൂക്ഷ്മവും സ്ഥൂലവുമായ ആവരണത്തെ. അതേതാണ്? നമ്മുടെ ഈ ശരീരം അല്ലെ? അപ്പൊ 24 ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഈ ശരീരമാകുന്ന ആത്മാവിനെ മൂടുന്ന ഈ ആവരണം, കവറിനെ ഞാൻ അംഗീകരിച്ചത് അജ്ഞത കൊണ്ട് മാത്രമാണെന്ന്. ഞാൻ അതുവരെ ശരീരമാണെന്നുള്ള തോന്നലുണ്ടായിരുന്നത് അജ്ഞത കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് അത് മനസ്സിലായത്? പരമദിവ്യോത്തമ പുരുഷനിൽ എനിക്ക് താല്പര്യമുണ്ടായി, രുചിയുണ്ടായി അല്ലെ? അങ്ങേയറ്റത്ത് രുചിയുണ്ടായി. അപ്പോഴാണ് എനിക്ക് എന്ത് മനസ്സിലായത്? ഇത് ശരീരം എന്താണ്? ഇത് നശിക്കുന്നതാണ്. ഇതല്ല ശരിയായിട്ടുള്ളത്. ആത്മാവാണ്. ആത്മാവിന് ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നെനിക്ക് മനസ്സിലായി. അപ്പൊ എന്റെ ഭഗവത് ശ്രവണത്തിനുള്ള ശ്രദ്ധ ഏറ്റവും കൂടുതൽ ആരിലായി? ഭഗവാനിലായി. അത് പിൻവലിക്കാൻ പറ്റാത്ത തരത്തില് അനസൂയം തുടർന്നു. അതാണ് നിർവിഘ്നമായി തുടർന്നു. അതിന് അവസാനമില്ലാതെ ആ ശ്രദ്ധ ഭഗവാനില് വിശ്വാസവും അതേപോലെ ഭഗവത് ശ്രവണത്തിനുള്ള ശ്രദ്ധയും രണ്ടും ആകാം. ഭഗവാനിലുള്ള വിശ്വാസവും ആകാം, ഭഗവാനെ കുറിച്ച് ശ്രവിക്കാനുള്ള ആ ശ്രദ്ധയും എന്തായി? അതങ്ങ് ഉറച്ചു എന്നാണ് പറയുന്നത്. ഉറച്ചു. പിന്നെ അത് മാറ്റാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം, അതീന്ദ്രിയമായിട്ടുള്ള ആ ബന്ധത്തെ കുറിച്ചുള്ള അറിവ് പുഷ്ടിപ്പെട്ടപ്പോൾ അതെന്ത് പുഷ്ടിപ്പെടുക എന്ന് വെച്ചാൽ അത് വളരുക അല്ലെ? വികസിക്കുക. അപ്പോഴാണ് എനിക്ക് ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ളത് മനസ്സിലായത്. ശരീരബോധം എന്റെ അജ്ഞത കൊണ്ടായിരുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഹരേ കൃഷ്ണ. ഭാവത്തിൽ ശീല പ്രഭുപാദക്ക് ഭൗതിക അസ്തിത്വത്തിലെ അജ്ഞതയെ അന്ധകാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് അറിവില്ലായ്മ എന്ന് വെച്ചാൽ എന്താണ്? വിവരമില്ലായ്മ എന്ന് പറയുന്നത് തമസാണ്, രാത്രി പോലെയാണ് അല്ലെ?
അന്ധകാരമാണ് അറിവില്ലായ്മ എന്ന് വെച്ചാൽ. അതാണ് നമ്മൾ പറയുന്നത്, അന്ധകാരം മാറ്റി വെളിച്ചം പ്രകാശിപ്പിക്കണം എന്നല്ലേ, ജ്ഞാനം ഉണ്ടാകണം. അന്ധകാരം എന്ന് പറഞ്ഞാൽ അജ്ഞാനം അല്ലെ. മാത്രമല്ല സർവ്വവേദ സാഹിത്യങ്ങളിലും പരമദിവ്യോത്തമ പുരുഷനെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ സൂര്യൻ വരുമ്പോ അന്ധകാരം മാറുന്നു. അതേപോലെ ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാകുമ്പോൾ നമ്മുടെ അജ്ഞത ശരീരമാണെന്നുള്ള ബോധം മാറി നമ്മൾ ആത്മാവാണ്, ഭഗവാന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാകും. എപ്പോഴും നമ്മൾ ഭഗവാന്റെ സേവകരാണ് നമ്മൾ എന്നുള്ള കാര്യവും മനസ്സിലാവും. എപ്പോഴും ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ സേവനം ചെയ്യുക എന്ന കാര്യം ഉറപ്പാക്കും. എപ്പോൾ ഇവിടെ പ്രകാശമുണ്ടോ അവിടെ അന്ധകാരത്തിന് നിലനിൽപ്പില്ല. സൂര്യൻ വരുമ്പോ രാത്രി മാറുന്നു അല്ലെ, ഇരുട്ട് മാറുന്നു. ഭഗവത് ലീലാ ശ്രവണം തന്നെ ഭഗവത് സംബന്ധ അതീന്ദ്രിയ സമാഗമമാകുന്നു. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള സമാഗമം, ഒത്തുചേരൽ അല്ലെ, അതാണ് ഏതാ ഭഗവത് ലീലാ ശ്രവണം. ഇപ്പൊ ഇവിടെ 4 മാസം മൊത്തം ഈ ബാലകന് എന്ത് കേൾക്കാൻ പറ്റി, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ പറ്റിയല്ലേ. അതാണ് അന്ധകാരം ഇല്ലാതാക്കിയത്, മനസ്സിൽ നിന്ന് അന്ധകാരം ഇല്ലാതാക്കി. നമ്മൾ ചെവിയിലൂടെ ഭഗവാന്റെ ലീലകളും മഹത്വങ്ങളും കേൾക്കുമ്പോൾ അത് നേരെ ഹൃദയത്തിലോട്ടാണ് പോകുന്നതെന്നാണ്. ചെവിയിലൂടെ അത് ഹൃദയത്തിൽ പോയി ഹൃദയ മാലിന്യങ്ങളെല്ലാം നമ്മൾ പല പല ജന്മങ്ങൾ കൊണ്ട് സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന എല്ലാ ഹൃദയ മാലിന്യങ്ങളും നീക്കം ചെയ്യപ്പെടും. അങ്ങനെ നമ്മൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ട് മാറും. അപ്പൊ നമ്മുടെ ഉള്ളിലും പ്രകാശം ഉണ്ടാകും അല്ലെ, പുറത്ത് മാത്രമല്ല ഉള്ളിലും പ്രകാശം സ്ഫുരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവത് സംബന്ധ അതീന്ദ്രിയ സമാഗമമാണ് ഏതാണ്, ഭഗവത് ലീലാ ശ്രവണം. അപ്പൊ ഭഗവാനുമായിട്ട് നമ്മൾ ഒത്തുചേരുന്നതാണ്. എന്തെന്നാൽ ഭഗവാനും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും തമ്മിൽ ഏതൊരു വ്യത്യാസമില്ല. ഭഗവാനെ കാണുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഉള്ളിൽ കുടിയിരുത്തുന്നത് പോലെയാണ് ഭഗവാന്റെ ലീലകൾ ചെവിയിലൂടെ ശ്രവിച്ച് ഹൃദയത്തിലേക്ക് പകരുന്നത്. പരമപ്രകാശവുമായി സഹവാസത്തിലായി തീരുക എന്നാൽ സർവ്വ അജ്ഞതയെയും അകറ്റിക്കളയുക എന്നതാണ്. ഇവിടെ പരമപ്രകാശാരാണ് ഈ വേദാന്തികൾ അല്ലെ, ഭഗവാനെ കുറിച്ച് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന വേദാന്തികൾ. അവരുമായിട്ടുള്ള സഹവാസത്തിലാണ് ഏത് മാറിയത്, എല്ലാ അജ്ഞതയും മാറിയത്. ജീവാത്മാവും ഭഗവാനും ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണെന്ന് ബദ്ധാത്മാവ് ചിന്തിക്കുന്നത് അജ്ഞതയാൽ മാത്രമാണ്. അപ്പൊ എന്താ, ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണ് ജീവാത്മാവും ഭഗവാനും എന്ന് തെറ്റായിട്ടുള്ള ഒരു ധാരണ. ഭഗവാനാണ് എല്ലാം സൃഷ്ടിക്കുന്നത്, എല്ലാം നിലനിർത്തുന്നത്, സംഹരിക്കുന്നത് എന്നുള്ള ബോധം വരുമ്പോൾ മാത്രമാണ് എന്താണ് ബദ്ധാത്മാവ് ജ്ഞാനിയായിട്ട് മാറുന്നത്. എന്നാൽ പരമാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കളും അതീന്ദ്രിയങ്ങളാണ്. നമ്മൾ ഭൗതികമായിട്ടുള്ളതല്ല. ആത്മാവും പരമാത്മാവും ഭഗവാനും ഒക്കെ എന്താണ്, എല്ലാം അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളതാണ്, ആധ്യാത്മികമാണ്. മാത്രവുമല്ല അവർക്ക് ഭൗതിക പ്രകൃതിയെ സംബന്ധിച്ച് ഏതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. അതായത് ആത്മാവിന് ആത്മാവും പരമാത്മാവും ഭഗവാനും അല്ലെ, അവർക്ക് ഭൗതിക പ്രകൃതി ഭഗവാനാണ് സൃഷ്ടിക്കുന്നതെങ്കിലും ഭഗവാൻ അതിലില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാൻ അതിൽ നിന്നും ഭിന്നനാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവ്. കാരണം എന്താ, ഭഗവാന്റെ അംശമായതുകൊണ്ട് അത് ആധ്യാത്മികമാണ്, ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധമില്ല. അതിനെ കവർ ചെയ്യുന്ന ഈ ശരീരത്തിന് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വരുന്നുള്ളൂ. എന്നാൽ നമ്മൾ ഭൗതിക പ്രകൃതിയിലെത്തി ത്രിഗുണങ്ങളുടെ സ്വാധീനം വരുമ്പോഴാണ് ആത്മാവ് എന്താണ് ഭൗതിക ശരീരവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കേണ്ടി വരുന്നത്. പരമദിവ്യോത്തമ പുരുഷനെ കൂടാതെ ഏതൊന്നിനും നിലനിൽപ്പില്ലെന്ന് അജ്ഞത നശിക്കുമ്പോൾ പൂർണ്ണമായും മനസ്സിലാകുന്നു. അനന്തരം എന്നുവെച്ചാൽ എല്ലാം നിലനിർത്തുന്ന ഭഗവാനാണ്. അനന്തരം അവിദ്യ അകലുന്നു. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാനം അല്ലെ, അജ്ഞാനം അകലുന്നു. സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങൾ പരമപുരുഷനിൽ നിന്നുള്ള ഉദ്ഗാരങ്ങളാകുമ്പോൾ ജ്ഞാനപ്രകാരം ഒരാളെ അവ രണ്ടിനെയും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ അനുവദിക്കുന്നു. ഇത് ഭഗവാനിൽ നിന്നാണ് സൂക്ഷ്മവും സ്ഥൂലവുമായിട്ടുള്ള ശരീരങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. അപ്പൊ അവ നമുക്ക് എന്ത് ചെയ്യാം, അവയെ നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. ഭൗതികമായ എന്തും നമുക്ക് എന്തിനു ഉപയോഗിക്കാം, ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം. മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഭഗവത് സേവനം സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏതൊക്കെയാണ്, നമ്മുടെ ശരീരത്തിന്റെ കൈകൾ കൊണ്ട് അല്ലെ, കൈയും കാലും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ജലം കൊണ്ടുവരാനും
ക്ഷേത്രം വൃത്തിയാക്കാന്, ഭഗവാനെ വന്ദിക്കുക, അതൊക്കെ നമ്മുടെ സെൻസസ് ആണ് അല്ലെ, ഇന്ദ്രിയങ്ങൾ ചെയ്യുന്നതാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുക. ഹൃദയത്തെ മാത്രമല്ല എന്നാണ്, ആത്മാവ് മാത്രമല്ല അവിടെ ഉപയോഗിക്കേണ്ടത്. സ്ഥൂല ശരീരത്തെ നിശ്ചയമായും നിയുക്തമാക്കണം. എന്തിനാ? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്. അത്തരം സർവ പ്രവർത്തനങ്ങളും അതീന്ദ്രിയങ്ങളാണ്. നമ്മളിപ്പോ ഓരോ ചെയ്യുന്ന സേവനവും എന്തായിട്ട് മാറുന്നു? അതീന്ദ്രിയമാണ്. ഇപ്പൊ നമ്മൾ ഏതാണ്? ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു, ഇതെല്ലാം എന്ത് തന്നെയാണ്? ഭഗവത് സേവനം തന്നെയാണ് അല്ലെ. ഇതെല്ലാം നമ്മൾ അതീന്ദ്രിയ തലത്തിലാണ് ചെയ്യുന്നത്. അത്തരം സർവ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. അപ്പൊ നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നു, പക്ഷെ കേൾക്കുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാകുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൽ നേരിട്ട് കടക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കുറേശ്ശെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു. അത്തരം സർവ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. സൂക്ഷ്മ സ്ഥൂലവുമായ ഇന്ദ്രിയങ്ങൾ ഒന്നിനെയും മറ്റൊന്നിലും വ്യാപരിക്കരുത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാത്രമാണ് ഈ 24 ഘടകങ്ങളെയും നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത്തരം അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ സാക്ഷാത്കാരം സംഭവമാകുന്നത് ഭക്തിയുത സേവനത്തിൽ അനേകം വർഷങ്ങളായുള്ള പ്രായോഗിക പരിശീലന ഘട്ടം അഥവാ ശിക്ഷതത്വത്താലാണ്. അപ്പൊ നമുക്കിതെങ്ങനെ നേടാൻ? 1-2 ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് നേടാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ നമ്മൾ കുറെ നാളായി ഇതൊക്കെ കേൾക്കുന്നു അല്ലെ, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നു. അപ്പോഴാണ് നമുക്ക് കുറേശ്ശെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. അപ്പൊ ഇവിടെ എന്താണ് ഇത്? അസംഭവ്യമാകുന്ന ഭക്തിയുത സേവനത്തിൽ അനേകം വർഷങ്ങൾ പ്രായോഗികമായിട്ട് നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ സാധനാ ഭക്തിയെ കുറിച്ച് പഠിച്ചു അല്ലെ. അപ്പൊ ആ സാധനാ ഭക്തിയാണ് പ്രായോഗിക പരിശീലന ഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സാധന ചെയ്ത് ശിഷ്യത്വം സ്വീകരിക്കുന്നു. ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ശിക്ഷണത്തില് അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കിതെല്ലാം സാധ്യമാകുന്നത്. എന്നാൽ നാരദ മുനി വികസിപ്പിച്ചെടുത്തതുപോലെ ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനോടുള്ള സാധാരണ പ്രേമ ആകർഷണം അത്യന്തം പ്രയോഗക്ഷമവും യാഥാർത്ഥ്യവും ശക്തവുമാകുന്നു. അപ്പൊ ഈ കൊച്ചു ബാലൻ എന്ത് ചെയ്തു? പ്രേമഭക്തി വികസിപ്പിച്ചെടുക്കാനായിട്ട് ആ കുട്ടിക്ക് സാധിച്ചു എന്നാണ്. അത് ഏതിലൂടെ മാത്രം? ശ്രവണം അല്ലെ. നവയുഗ സേവനത്തിൽ ഏറ്റവും ആദ്യം വരുന്നതാണ് ശ്രവണം അല്ലെ. ശ്രവണം, കീർത്തനം, ബന്ധനം അങ്ങനെയാ വരുന്നത് അല്ലെ. ശ്രവണമാണ്. അപ്പൊ ഈ കുട്ടിക്ക് ശ്രവണത്തിലൂടെ മാത്രം, അത് ആരിൽ നിന്നാണ്? ഗുരുക്കന്മാരിൽ നിന്ന് അല്ലെ. പുരുഷന്മാരാണ് ഇവരെല്ലാം അല്ലെ, ഈ വേദാന്തികൾ. അപ്പൊ തുടരെ 4 മാസം മുഴുവൻ കേൾക്കാനിടയായി അല്ലെ. അപ്പൊ തന്നെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്, സ്ഥിരമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി? അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി? ഈ ബാലന് പ്രേമ ആകർഷണം ഉണ്ടായി എന്നാണ്. അപ്പം നമ്മൾ 14 സ്റ്റേജസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു അല്ലെ. 9ന്റെ കൂടെ 5 കൂടെ ചേർത്ത് ഞാൻ പറഞ്ഞു. സദാകൃപ എന്നൊക്കെ പറഞ്ഞില്ലേ, അതും കൂടെ ചേർത്ത് ഭഗവാനെ കാണുന്നത്, മാധുര്യം ഇതുമുള്ളത് അതും കൂടെയൊക്കെ ചേർത്ത് ഭക്തി അതൊക്കെ കൂടെ ചേർത്താണ് 14 പറഞ്ഞു. അപ്പൊ ഇവിടെ പ്രേമ തലത്തിലെത്താനായിട്ട് നാരദ മുനിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഭഗവാന്റെ ഒരു നിമിഷത്തേക്ക് മാത്രമാണെങ്കിലും ദർശനം കിട്ടാനായിട്ട് സാധിച്ചതും അടുത്ത ജന്മത്തിൽ നാരദ മഹർഷി ആയതും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 28. ഇദം ശരത് പ്രാവൃഷികൗ ഋതുഹരേർ വിശൃണ്ണതോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർ മഹാത്മഭിർ ഭക്തി പ്രവർത്ത ആത്മരജതമോ ഉപഹ. തിരിച്ചു വായിച്ചതാണ്. ഇദം ശരത് പ്രാവൃഷകൗ ഋതുഹരേർ വിശൃണ്ണതോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർ മഹാത്മഭിർ ഭക്തി പ്രവർത്ത ആത്മരജതമോ ഉപഹ. ഇദം ശരത് പ്രാവൃഷികാവൃതൗ ഹരേർ വിശൃണ്ണതോ മേ അനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർ മഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജതമോപഹ. ഹരേ കൃഷ്ണ. അല്ലെ പ്രസന്ന മാതാജി ആരാ വായിക്കുന്നതെന്ന് വെച്ചാൽ വായിച്ചോളൂ. ഇത്തം ശരൽ പ്രാവർഷികവ്രതോ ഹരേർ
വൃഷുണ്ണതോ മേ അനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോഹ. ഹരേ കൃഷ്ണ. തമോപഹ ഉപഹ എന്നാണ്. തമോ ഉപഹ അതാണ് തമ ഉപഹ തമോപഹ. ഹരേ കൃഷ്ണ. ഇത്തം ശ്രീലപ്രഭുപാദക്ക് ഇത്തം അപ്രകാരം ശരത്കാലം പ്രാവൃഷിക വർഷക്കാലം ഋതു 2 ഋതുക്കൾ അതവിടെ തിരിച്ചു വായിച്ചത്. ഹരേ ഭഗവാന്റെ വിശൃണ്ണത തുടർച്ചയായി ശ്രവിക്കുന്നു. മേ ഞാൻ സ്വയം അനുസവം നിരന്തരം യശ അമലം ശുദ്ധ മാഹാത്മ്യങ്ങൾ സങ്കീർത്യമാനം ജപിക്കപ്പെടുകയാൽ മുനിഭി മഹാമുനിമാർ ആത്മഭി മഹാത്മാക്കൾ ഭക്തിയുത സേവനം പ്രവഹിക്കാൻ ആരംഭിച്ചു. പ്രവഹിക്കുക എന്ന് വെച്ചാൽ ഒഴുകുക അല്ലെ, നദി ഒഴുകുന്ന പോലെ ഒഴുകുക. ജീവാത്മാക്കൾ രജോ ഗുണം തമോ ഗുണം ഉപഹ അപ്രത്യക്ഷമാകുന്നു അല്ലെങ്കിൽ ശൂന്യമാകുന്നു. അപ്പൊ ഇവിടെ തുടർച്ചയായി 2 ഋതുക്കളാണ്, ശരത്കാലവും പിന്നെ ഏതാണ് വർഷകാലവും. 4 മാസം അല്ലെ. അപ്പൊ 2 ഋതുക്കൾ, ശരത്കാലവും ഇല കൊഴിക്കുന്ന കാലം അല്ലെ, പിന്നെ വർഷകാലം. ഈ 2 ഋതുക്കൾ 4 മാസം തുടരെ ഭഗവാന്റെ ഏതാണ് ശ്രവിച്ചത്? മഹത്വങ്ങൾ. ആരിൽ നിന്ന് ശ്രവിച്ചു? ശുദ്ധ മാഹാത്മ്യങ്ങൾ ആരിൽ നിന്ന് ജപിച്ചു? ഈ മഹാമുനിമാരിൽ നിന്ന് ജപിക്കുന്നത് കേൾക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചു. അതേപോലെ അവരുടെ ഭക്തിയുത സേവനത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ഈ ബാലനിൽ രജോ തമോ ഗുണങ്ങൾ ഇല്ലാതായി. അപ്പൊ ഒരു കുട്ടിയായിരുന്നു, അപ്പൊ കുട്ടിക്ക് രജോ തമോ 3 ഗുണങ്ങളും കാണുമല്ലോ. അപ്പൊ അതിന് ആവശ്യമില്ലാത്ത 2 ഗുണങ്ങളും ഇല്ലായ്മ ചെയ്യാനായിട്ട് തുടരെയുള്ള ഈ ജപിക്കലും പിന്നെ ഭഗവാന്റെ മാഹാത്മ്യം കേൾക്കലും സങ്കീർത്തനം കേൾക്കലും എല്ലാമായിട്ട് 4 മാസം അങ്ങനെ തുടരെ കേൾക്കുകയും അങ്ങനെ ഗുണങ്ങളില്ലാതായി. തമരജോ ഗുണങ്ങൾ അപ്രത്യക്ഷമായി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിന്റെ വർഷകാലം ശരത്കാലം എന്നീ 2 ഋതുക്കളുടെയും കാലത്ത് ആ മഹാത്മാക്കൾ ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ നിരന്തരമായി നിർവിഘ്നമായി എന്ന് വെച്ചാൽ ഇടതടവില്ലാതെ ഉരുവിടുന്നത് ശ്രവിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. എന്റെ ഭക്തിയുത സേവനം അനർഗളമായി ഹരേ കൃഷ്ണ. രാധാമാതാജി മ്യൂട്ട് ചെയ്തോളും. പ്രവഹിക്കാൻ ആരംഭിച്ചു എന്ന് വെച്ചാൽ എന്താണ്? ഇടതടവില്ലാതെ നമ്മൾ വെള്ളം ഒഴുകത്തില്ലേ നദിയില്, അതേപോലെ പ്രവഹിച്ചു ഒഴുകി എന്നാണ്. ഒരു തടസ്സവുമില്ലാതെ, അതാണ് അനർഗളമായി. ഒരു തടസ്സവുമില്ലാതെ ഒഴുകാൻ ആരംഭിച്ചപ്പോൾ രജോ തമോ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി. അപ്പൊ എന്നിൽ നിന്ന് രജോ തമോ ഗുണങ്ങൾ ഇല്ലാതായി. ഏതുപോലെയാണ് ഇത്? ഏതുപോലെ പ്രവഹിച്ചത്? നദിയിലെ ഒഴുക്ക് പോലെയാണ് ഈ കീർത്തനവും ജപവും പിന്നെ മാഹാത്മ്യങ്ങളും ഒക്കെ ഇടതടവില്ലാതെ കേട്ടുകൊണ്ടിരുന്നത് 4 മാസക്കാലം. പരമപുരുഷൻ അത് ആരിൽ നിന്ന്? മഹാത്മാക്കളിൽ നിന്ന്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്കിന്റെ പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം സർവ്വജീവാത്മാക്കളുടെ സ്വാഭാവിക പ്രവണതയാണ്. കാരണം എന്താ? നമ്മൾ ഭഗവാന്റെ ഭാഗമായതുകൊണ്ട് നമ്മളിൽ എന്തുണ്ടാകും? എല്ലാവരിലും ഒളിഞ്ഞു കിടപ്പുണ്ട് അതീന്ദ്രിയമായ പ്രേമയുത സേവനം. പക്ഷെ അത് നമ്മൾ ഈ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുമ്പോൾ അത് അപ്രത്യക്ഷമാകുന്നതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അല്ല, അത് പ്രത്യക്ഷമാകുന്നതാണ്. അപ്രത്യക്ഷം? അതീന്ദ്രിയ സ്വഭാവം പ്രേമയുത സേവനം അപ്രത്യക്ഷമായി അവിടെ രജോ തമോ ഗുണങ്ങളൊക്കെ വരുന്നു. അപ്പൊ അതിനെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഗുരുക്കന്മാരുടെ സഹായം ആവശ്യമായിട്ട് വരും. ഏവരിലും ഈ സഹജവാസന സുപ്തമായിരിക്കുന്നു, ഉറങ്ങിക്കിടക്കുകയാണ്. അതീന്ദ്രിയ പ്രേമയുടെ സേവനം. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ സംസർഗത്താൽ രജോ തമോ ഗുണങ്ങൾ ഇതിനെ സ്മരണാതീത കാലം മുതൽ ആവരണം ചെയ്യുന്നു. അപ്പൊ ഈ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ പ്രേമയുത സേവനത്തിന്റെ ആ ക്വാളിറ്റി നമ്മൾ ഏതാണ് അതിനെ സ്വാധീനിക്കുന്നത്? രജോ തമോ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ട് മുതലേ സ്മരണാതീത കാലം, ഓർമ്മയുള്ള കാലം, അല്ലെങ്കിൽ ഓർമ്മയ്ക്കും അപ്പുറമുള്ള കാലം മുതൽ തുടങ്ങിയതാണ്. ഭഗവത് കൃപയാലും ഇവിടെ 2 പ്രധാന കാര്യങ്ങളാ പറയുന്നത്.
ഭഗവത് കൃപ, ശ്രേഷ്ഠ ആത്മാക്കളായ ഭഗവത് ഭക്തരുടെ കൃപ. ഈ രണ്ടും കൊണ്ടാണ് നമുക്കിതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തരുമായി സംസർഗത്തിലാകത്തക്ക വിധം ഒരു ജീവാത്മാവ് ഭാഗ്യവാനായി തീരുന്നു എന്ന് മാത്രമല്ല, ഭഗവാന്റെ പരിശുദ്ധ മാഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്? ഗുരു കൃപ കൊണ്ടും ഭഗവാന്റെ കൃപ കൊണ്ടും, അല്ലെ? അപ്പൊ സദാകൃപ എന്ന് ഞാൻ പറഞ്ഞു, അപ്പൊ ഇന്നലെ പറഞ്ഞു അല്ലെ. അപ്പൊ ഗുരുവിന്റെ കൃപ കൊണ്ട്, ഡിവോട്ടീസിന്റെ കൃപ കൊണ്ടും ഭഗവാന്റെ കൃപ കൊണ്ടുമാണ് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ, ഈ മഹാത്മാക്കളിൽ നിന്ന് കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. അപ്രകാരം ജീവാത്മാവിൽ ഭഗവത് ഭക്തിയുടെ സേവനം ഏതുപോലെ നദീജലം പോലെ ഉപമ കൊടുത്തിരിക്കുകയാണ്, പോലെ അനർഗളമായി പ്രവഹിക്കുന്നു. ഇടതടവില്ലാതെ ഒഴുക്ക്, നദിയിലെ ഒഴുക്ക് പോലെയാണ് ഭക്തിയുടെ സേവനം നമുക്ക് വരുന്നത്. നദീജലം സമുദ്രത്തിൽ അത് ഏതുവരെയാണ്? നദീജലം ഒരു തടസ്സവും ഇല്ലാതെ എവിടെ എത്തിച്ചേരുന്നു? സമുദ്രത്തിൽ എത്തിച്ചേരും. അതേപോലെയാണ് ശുദ്ധഭക്തിയുടെ സേവനം. ശുദ്ധഭക്ത സംസർഗത്താൽ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ എവിടെ എത്തുന്ന പരമദിവ്യോത്തമ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുടെ സേവനം പ്രാപ്തമാകുന്നത് വരെ അനർഗളമായി പ്രവഹിക്കുന്നു. അപ്പൊ നദീജലം പോലെയാണ് നമ്മുടെ ഭക്തിയുടെ സേവനം. നമ്മൾ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ, അതായത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ യോഗ്യരാകുന്നത് വരെ ഈ ഭക്തിയുടെ സേവനം, പ്രേമ ഭക്തിയുടെ സേവനം ഒഴുകിക്കൊണ്ടേയിരിക്കും. അതെല്ലാം ഭഗവാന്റെ കൃപ, മഹാത്മാക്കളുടെ കൃപ, ഗുരുക്കന്മാരുടെ കൃപ. അത്തരത്തിലുള്ള ഭക്തിയുടെ സേവനത്തെ തടുത്തു നിർത്താൻ സാധ്യമല്ല. പ്രത്യുത മറിച്ച് ഭക്തിയുടെ സേവനം അതിരേകമായി ഏതൊരു നിയന്ത്രണവും ഇല്ലാതെ, ഏതൊരു പരിധിയും ഇല്ലാതെ അഭിവൃദ്ധിപ്പെടുന്നു. ജലത്തെ നമുക്ക് തടഞ്ഞു നിർത്തണമെങ്കിൽ തടയൊക്കെ ഇടണം, അല്ലെ? വളരെ ബുദ്ധിമുട്ടാണ് നദിയിലെ ഒഴുക്കിനെ പിടിച്ചു നിർത്താൻ, അല്ലെ? അപ്പൊ അതേപോലെ ഇവിടെ പിടിച്ചു നിർത്തേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എന്താ? ഭഗവാന്റെ കൃപയും ഭക്തരുടെ കൃപയും ഉണ്ടെങ്കിൽ അതെന്താണ്? തടവില്ലാതെ, ഇടതടവില്ലാതെ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് പരിധിയില്ലാതെ അഭിവൃദ്ധിക്കപ്പെടുകയും ചെയ്യും, കൂടിക്കൊണ്ടേയിരിക്കും. പ്രേക്ഷകനെ പോലും, കണ്ടു നിൽക്കുന്നവര് പോലും തമോരജോ ഗുണങ്ങളിൽ നിന്നും അവരെ പോലും സ്വതന്ത്രമാക്കുന്ന വിധം അത്രത്തോളം പ്രബലമാണ് ഭക്തിയുടെ സേവന പ്രവാഹം. അപ്പൊ അതിൽ പങ്കെടുക്കാതെ കണ്ടു നിൽക്കുന്നവർക്ക്, ഇപ്പൊ മറ്റു രാജ്യങ്ങളിലൊക്കെ സങ്കീർത്തനം പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് സങ്കീർത്തനം നടത്തുമ്പോൾ കണ്ടു നിൽക്കുന്ന യൂറോപ്യൻസ് ഒക്കെ എന്ത് ചെയ്യും? അതിൽ പങ്കാളികളാകും. അപ്പൊ അതേപോലെ അവിടെ താമസിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതേപോലെയാണ്. അപ്പൊ എന്താണ്? അറിയാതെ തന്നെ അതിൽ പങ്കെടുക്കാനായിട്ട് തോന്നും എന്നുള്ളതാണ്. അവരിൽ നിന്ന് പോലും രജോ തമോ ഗുണങ്ങൾ മാറും. കണ്ടാൽ മതി എന്നാണ്. കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ അത് അവരിലും ഇൻഫ്ലുവൻസ് ഉണ്ടാകും. ഭൗതിക പ്രകൃതിയുടെ ഈ ഇരു ഗുണങ്ങളും ഏതാണ്? രജോ തമോ ഗുണങ്ങളും ഇല്ലാതാക്കിയിട്ട് സ്വതന്ത്രമാകുന്ന ജീവാത്മാവ് തന്റെ യഥാർത്ഥ അവസ്ഥയിൽ വർദ്ധിക്കുന്നു എന്ന് വെച്ചാൽ സത്വഗുണത്തിലെത്തുന്നു. അവിടെ നിന്ന് ക്രമേണ ശുദ്ധ സത്വഗുണത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ രജോ തമോ ഗുണങ്ങളെ ഇല്ലായ്മ ചെയ്യാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് ഗുരുവിന്റെ കൃപയും ഭഗവാന്റെ കൃപയും ഉണ്ടാകും. അപ്പൊ നമ്മൾ പ്രേമ ഭക്തിയുടെ സേവനം നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് പോലെ അനസൂയം അതിന് ഒഴുകി ഭഗവാനെ പ്രാപിക്കുന്നത് വരെ അത് നിലനിൽക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. തസൈവം മേ അനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈന സഹ ശ്രദ്ധധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച. തസ്യൈവം മേ അനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ. ഹതൈനസ എന്ന് പറഞ്ഞ ഹത പിന്നെ ഏനസ രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഹതൈനസ. പിന്നെ ഏതാണ്? ശ്രദ്ധാധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച. അപ്പൊ അത് ഓർത്ത് വായിക്കണം. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യ ഹതൈന സഹ ശ്രദ്ധാധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച. ഹരേ കൃഷ്ണ. തസ്യ അവന്റെ, ഏവം പ്രകാരം, മേ എന്റെ, അനുരക്തസ്യ അവരുമായി സ്നേഹത്താൽ ബന്ധിതമായി, പ്രശ്രിതസ്യ ആജ്ഞാനുസരണം, കഥ അവയിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ടു, ഏനസ പാപങ്ങൾ, ശ്രദ്ധദാനസ്യ വിശ്വസ്തനായവന്റെ,
ബാലന്റെ ദാന്തസ്യ അടിമപ്പെടുത്തി അനുചര്യസ്വ നിർദ്ദേശങ്ങളെ കർശനമായി അനുവർത്തിച്ചുകൊണ്ട്. അപ്പൊ ഇവിടെ 29ാമത്തെ ശ്ലോകത്തില് പറയുന്നത് നാരദർ കുറച്ച് ക്വാളിറ്റീസ് ഗുണങ്ങളെല്ലാം വികസിപ്പിച്ചെടുത്തു. ഈ ഭക്തി ആരുടെ പ്രേമഭക്തിയിലുള്ള ഈ വേദാന്തികളുടെ സംസർഗം മൂലം പ്രധാനമായും 5 ഗുണങ്ങളാണ് നാരദർക്ക് വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ഇതേ 5 ഗുണങ്ങൾ. ഞാൻ ആ മുനിമാരുമായി സ്നേഹത്താൽ ബന്ധിതനായി, അതാണ് ഒരു ഗുണം കിട്ടിയത്. അപ്പൊ ആരുമായിട്ടാ? സാധാരണ ആളുകളുമായിട്ടല്ല ബന്ധം, അല്ലെ? വേദാന്തികളുമായിട്ടാണ്, ഭക്തി വേദാന്തികളുമായിട്ടാണ് ഈ കുട്ടിക്ക്, 5 വയസ്സായ കുട്ടിക്ക് ഗാഠബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിച്ചത്. അത്യന്തം വിനയത്തോടു കൂടി എന്ത് ചെയ്യുന്നു? അവരുടെ സേവനത്തിൽ നിരതനായി. അത് രണ്ടാമത്തെ, അവരുടെ സേവനം, അല്ലെ? പ്രശ്രിതസ്യ, അവരുടെ സേവനത്തിൽ നിരതനാകാൻ. അതെങ്ങനെയാണ്? അത്യന്തം വിനയത്തോടു കൂടി. 5 വയസ്സായ കുട്ടിക്കൊന്നും അത്രയും വിനയം സാധാരണ കാണത്തില്ല, അല്ലെ? അപ്പൊ സേവനത്തിൽ നിരതനാകാൻ സാധിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? മൂന്നാമത്, എന്റെ സർവ പാപങ്ങളും സമൂലം വേരോടെ നശിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ ഗന്ധർവനായിരുന്നപ്പോ ചെയ്ത പാപവും എല്ലാം തീർന്നു. അവരിൽ പൂർണ്ണ വിശ്വസ്തനാകയാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കി. അതാണ് അടുത്തത്, വിശ്വസ്തത. ഗുരുവിൽ വിശ്വസ്തത ഉണ്ടായി, അല്ലെ? അങ്ങനെ എന്ത് സാധിച്ചു? ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്താനായിട്ട് സാധിച്ചു. അപ്പൊ കൊച്ചുകുട്ടിക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാകും, അതൊന്നും ഇല്ലാതായും. പിന്നെ ഏതാ? മനസ്സാലും ശരീരത്താലും കർശനമായി അവരെ അനുവർത്തിക്കുകയും ചെയ്തു. നമ്മുടെ മനസ്സാണ് പിടിച്ചാൽ പിടികിട്ടാത്തതല്ലേ? പിന്നെ ഏതാ? ബാക്കി ഇന്ദ്രിയങ്ങൾ, അതാണ് ശരീരം. അപ്പൊ എന്താണ്? മനസ്സാലും ശരീരത്താലും ആരെ ഫോളോ ചെയ്തു എന്നാണ്? ഈ മുനിമാരെ, അല്ലെ? ഈ വേദാന്തികളെ ഫോളോ ചെയ്യാനായിട്ട് പറ്റി. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ ചെയ്യാനുള്ള പ്രാപ്തി കിട്ടി എന്നാണ്. അതുകൊണ്ടാണ് അമ്മ മരിച്ചപ്പോ അവിടെ വിട്ട് അവർ ചെയ്തതുപോലെ എന്താണ്? ദേശാടനം ചെയ്യാനായിട്ട് ഇറങ്ങിയത്. 5 വയസ്സായ കുട്ടിയാണെന്ന് ഓർക്കണം. അപ്പൊ അവരെ പോലെ ആകാനായിട്ടും സാധിച്ചു, മനസ്സുകൊണ്ട് ശരീരം കൊണ്ട്. അതാണ് 5 ഗുണങ്ങൾ ഇവിടെ ഏതാണ് വികസിപ്പിക്കാനായിട്ട് നാരദമുനിക്ക് സാധിച്ചു. ഭാവാർത്ഥം, പരിശുദ്ധനായ നിഷ്കളങ്ക ഭക്തന്റെ പദവിയിലേക്ക് ഉന്നതി പ്രതീക്ഷിക്കുന്ന ഭാവി കാലപ്രാപ്യമായ പരീക്ഷാർത്ഥികൾക്ക് ആവശ്യം വേണ്ടുന്ന യോഗ്യതകളാണ് ഇവ. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ 5 ക്വാളിറ്റീസ് ഏതൊക്കെയാണ്? അവരോട് സ്പിരിച്വൽ മാസ്റ്റേഴ്സിനോട് ബന്ധിക്കുന്നത്, അല്ലെ? അറ്റാച്ച്ഡ് ആകുന്നത്. പിന്നെ ഏതാണ്? വളരെ ഒബീഡിയന്റ് ആയിട്ടിരുന്ന് എല്ലാം കേട്ട് മനസ്സിലാക്കുന്നത്, പാപമോചനം, വിശ്വസ്തനാകുന്നത്, ആത്മനിയന്ത്രണം, മനസ്സും ശരീരവും അതൊക്കെ ആത്മനിയന്ത്രണം. ഇത് സാധിക്കുന്നത് എല്ലാവർക്കും ആവശ്യമാണ്. ഭാവിയിൽ ആരാണ് പരിശുദ്ധ ഭക്തനാകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ഇത് വേണം. അത്തരം ഒരു പരീക്ഷാർത്ഥി നിശ്ചയമായും സദാശുദ്ധ ഭക്തന്റെ സംസർഗം കാക്ഷിക്കുന്നു. അപ്പൊ സത്സംഗത്തിലൂടെ ഇത് സാധിക്കത്തുള്ളൂ, അല്ലെ? ഒരുവൻ കപട ഭക്തനാൽ നയിക്കപ്പെടരുത്. ശരിയായിട്ടുള്ള ഒരു ഭക്തനിൽ വേണം, അല്ലെ? സത്സംഗത്തിൽ വേണം ഇത് വേണ്ടത്. ശുദ്ധ ഭക്തനെയാണ് വേണ്ടത്. അദ്ദേഹത്തിന്റെ സംസർഗമാണ് നമുക്ക് വേണ്ടത്. അമിത ശുദ്ധഭക്തരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കത്തക്ക വിധം അയാൾ സ്വയം ഋജുവും മസൃണനുമാകുന്നു. ഋജു എന്ന് വെച്ചാൽ സത്യസന്ധത, എല്ലാം നേർവഴി പോകുക എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ടും മൃദുലത്വമുള്ളവനും ആയിരിക്കണം. എന്ന് വെച്ചാൽ എന്താണ്? ഈ ഒരു ഗുരുവിനെ ഫോളോ ചെയ്യാനുള്ള എല്ലാ മാനസിക ശാരീരിക തയ്യാറെടുപ്പുകളും ഉണ്ടാകണം എന്നാണ്. പരമദിവ്യോത്തമ പുരുഷനെ പരിപൂർണമായ സമർപ്പണം ചെയ്ത ആത്മാവാകുന്നു ഒരു ശുദ്ധ ഭക്തൻ. ഭഗവാന്റെ ഒരു പ്രതിനിധിയായിട്ട് വരും, അല്ലെ? ശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ശുദ്ധ ഭക്തൻ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പരമനിയന്താവും മറ്റെല്ലാവരെയും ഭഗവത് സേവകരായും അയാൾ അറിയുന്നു. ആരാണ്? ശുദ്ധ ഭക്തനെ. ശുദ്ധ ഭക്തൻ എന്തായിട്ട് കണക്കാക്കുന്നു? സ്വയം ഒരു സേവകൻ, ഭഗവാന്റെ സേവകനായിട്ട്. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ട് എല്ലാം നിയന്ത്രിക്കുന്ന, സൃഷ്ടിക്കുന്ന ആളായിട്ട് കണക്കാക്കുന്നു. അതായത് ഞാനൊന്നുമല്ല എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവും, അല്ലെ? താൻ ഒന്നുമല്ല. ലൗകിക സംസർഗത്താൽ മാത്രമേ ഒരാൾക്ക് വർദ്ധിതങ്ങളായ സർവ പാപസഞ്ചയങ്ങളും ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ലൗകികം എന്നുള്ള വാക്ക് ഭൗതികമായിട്ട് വരുന്നു. ഇവിടെ എന്താണ്? ഭഗവാന്റെ
ഇതേപോലുള്ള സംസർഗത്താൽ എന്നാണ് ഈ പരമഭക്തരുമായിട്ടുള്ള സംസർഗത്താൽ മാത്രമേ ഒരാൾക്ക് വർദ്ധിച്ചു വരുന്ന ഇൻക്രീസ് ചെയ്തുകൊണ്ട് വരുന്ന സർവ പാപ സഞ്ചയങ്ങൾ ഓരോ ജന്മത്തിലും എന്താണ് ഒരുപാട് പാപങ്ങൾ കൂട്ടിക്കൂട്ടി നമ്മൾ വെക്കുകയാണ് അല്ലെ. അതുകൊണ്ടാണ് അതിന് വർദ്ധിച്ചു വരുന്ന പാപങ്ങളുടെ കൂട്ടം, അതാണ് പാപസഞ്ചയങ്ങൾ. കളക്റ്റീവ് ആയിട്ടുള്ള പാപക്കൂട്ടം കൂട്ടി വെച്ചിരിക്കുകയാണ്. ഒഴിവാക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഇതേപോലുള്ള ഭഗവത് സേവകരായിട്ട് മാറണം. ഒരു പുതുഭക്തനെ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവ്വം സേവിക്കണം. അപ്പൊ ഇവിടെ നാരദമുനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ. ആദ്യ സത്സംഗം ഉണ്ടായി, പിന്നെന്താണ് അടുത്ത ക്വാളിറ്റി എന്താണ് പറഞ്ഞത്? വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ. മാത്രമല്ല വിനയം ഉണ്ടായിരിക്കണം, അനുസരണ ഉണ്ടായിരിക്കണം, നിർദ്ദേശങ്ങൾ കർശനമായും അനുസരിക്കണം. ഇതെല്ലാമാണ് നാരദമുനിക്ക് ഉണ്ടായിരുന്ന ക്വാളിറ്റി. അപ്പൊ ഒരു നവഭക്തനും എപ്പോഴെങ്കിലും ഭക്തിയിൽ ഉയരണം എന്ന് തോന്നുന്ന ആളിന് ഈ ഗുണങ്ങളെല്ലാം എന്ത് ചെയ്യണം? അതെല്ലാം വളർത്തിയെടുക്കണം. നിലവിലുള്ള ജീവിത കാലയളവിനുള്ളിൽ തന്നെ ജീവിത വിജയം പ്രാപ്തമാക്കാൻ ദൃഢപ്രതിജ്ഞ എടുത്ത ഒരു ഭക്തന്റെ ലക്ഷണമാണ്. അപ്പൊ നാരദമുനി ആ ജന്മത്തിൽ തന്നെ എന്ത് ചെയ്തു? ജീവിത വിജയം നേടി അല്ലെ. ദൃഢപ്രതിജ്ഞയില് വിജയം നേടി. അപ്പൊ അങ്ങനെ നേടിയെടുക്കാനായിട്ട് ഒരു ഭക്തന് അല്ലെങ്കിൽ ഒരു ഭഗവാനെ പ്രാപിക്കാൻ അല്ലെങ്കിൽ ശുദ്ധഭക്തിയിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളിന് സാധിക്കണം. അപ്പൊ 5 ഗുണങ്ങൾ നമ്മളും വികസിപ്പിച്ചെടുത്താൽ, നാരദമുനി വികസിപ്പിച്ചെടുത്ത 5 ഗുണങ്ങൾ നമ്മളും വികസിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായിട്ട് മാറാം? ഒരു ശുദ്ധഭക്തനായിട്ട് മാറാം. അതിനെന്ത് വേണം? ദൃഢപ്രതിജ്ഞ എടുക്കണം അല്ലെ. ഇത് നേടണം എന്നുള്ള ഉറച്ച വിശ്വാസം. ഭീഷ്മർ എടുത്ത പ്രതിജ്ഞ പോലെ നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കണം, എങ്കിൽ നമുക്കത് സാധിക്കും. ഹരേ കൃഷ്ണ. 30ാമത്തെ ശ്ലോകം കൂടെ വായിച്ചു വിടാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത് അതാണ് യത് ആണ് കേട്ടോ. യത് ജ്ഞാനം ഗുഹ്യതമം യത് സാക്ഷാത് ഭഗവതോദിതം അന്യവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഃ. ജ്ഞാനം ഗുഹ്യതമം യത് സാക്ഷാത് ഭഗവതോദിതം. ഭഗവത് ഉദിതം അതാണ്. അന്യവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഃ. അപ്പൊ എന്താണ് ഇവിടെ നാരദമുനിക്ക് കിട്ടിയത് എന്താണ്? 4 മാസം കഴിഞ്ഞപ്പോ ഈ വേദാന്തികൾ ഈ ബ്രാഹ്മണ സ്കൂള് വിട്ടുപോയി അല്ലെ. അവരവരുടെ പ്രീച്ചിങ്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എല്ലായിടത്തും പകർന്നു കൊടുക്കാനായിട്ട് വീണ്ടും അവർ ഇറങ്ങിത്തിരിച്ചു. മഴക്കാലവും ശരത്കാലവും ഒക്കെ കഴിഞ്ഞപ്പോ. അപ്പൊ എന്ത് ചെയ്തു? ഈ കുട്ടിയെ വെറുതെ വിട്ടില്ല. ഈ കുട്ടിക്ക് എന്ത് ചെയ്തു? അതീവ രഹസ്യമായിട്ടുള്ള കാര്യം, ഗുഹ്യതമമായിട്ടുള്ള കാര്യം, നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചത് ഏറ്റവും മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം ആർക്ക് പറഞ്ഞു കൊടുത്തു? ഈ കുട്ടിക്ക് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ആ കുട്ടി അത്രയ്ക്ക് ഇഷ്ടമായി. എന്താണ്? കുട്ടിയുടെ ഭക്തിയുത സേവനവും അല്ലെ എല്ലാം കൊണ്ട് വളരെ തൃപ്തരായ അവർ കുട്ടിയെ എന്ത് ചെയ്തു? ഉപനയിച്ചിട്ടാണ് പോയത്. അതാരാ ഈ കുട്ടി? ഒരു ശൂദ്ര സ്ത്രീയുടെ മകനാണല്ലേ. എന്നിട്ടും അവരെന്ത് ചെയ്തു? ഈ കുട്ടിയെ ഉപനയനം നൽകിയിട്ടാണ് പോയത്. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് അടുത്ത ജന്മം നാരദ മഹർഷിയാകാനും ഈ ജന്മത്തിൽ തന്നെ പ്രേമഭക്തിയിൽ എത്തിച്ചേരാനും ഭഗവാനെ ദർശിക്കാനും ആ മാധുര്യം നുകരാനും ആ കുട്ടിക്ക് സാധിച്ചത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി वैष्णव भक्त वृंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ग्रंथराज श्रीमद्